നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. സാൻഡ് ബിൽഡേഴ്സ്, ഡിസൈൻഡ് ബൈ കോൺസെപ്റ്റ്സ്. താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ മണ്ണിൽ വെച്ചോ തുടങ്ങി അതൊക്കെ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ മണ്ണിൽ വെച്ചോ തുടങ്ങി അത് കളിച്ചോ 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 വെച്ചാൽ മുട്ടിയ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ മണ്ണിൽ വെച്ചോ തുടങ്ങി അത് കളിച്ചോ കളിച്ചോ വെച്ചാൽ മുട്ടിയ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ താളം മൂന്ന് മൂന്ന് മറ്റം പുഴ വെച്ചോ മണ്ണിൽ പോകുന്നു മറക്കമ്പിൽ പോകുന്നു മണ്ണിൽ വെച്ചോ പോയി താഴ്ത്തമില്ല പോയി പൂകൈതാർ ആരെങ്കിലും പൂകൈതാർ താഴ്ത്തിത്താ നന്ന് മനോഹരമായി കളിച്ചിട്ടുണ്ട്. ഒരു സംശയമില്ല, ഈ കുട്ടികൾ ഗംഭീരമാണ്. മാസ്റ്ററിൻ്റെ ശിഷ്യന്മാർ എല്ലാവരും എല്ലാ സ്ഥലത്തുനിന്നുള്ള ശിഷ്യന്മാർ ഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ടെന്നൊരു കാര്യത്തിൽ സംശയമില്ല. ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം മക്കളെ. അപ്പം കലോത്സവത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ താളുകളിൽ എഴുതാതെഴുതിയ പ്രണയം വിറയ്ക്കാതെ ചൊല്ലിയ ചുണ്ടില്ല, നാട്ടിൽ നെഞ്ചു വിറയ്ക്കാതെ കേട്ടോരില്ല. മനോരം വീട്ടിലെ പെണ്ണ് അവൾ സുന്ദരി കാഞ്ചന പെണ്ണ്, കാമന്റെ വീലും മോഹിക്കും പെണ്ണിനെ മോഹിച്ചു അഴകാർന്നൊരാണൊരുത്തൻ. ഉന്നത്തു വീട്ടിലെ അനന്തൻ കുഞ്ഞ് പാടത്തും തൊടിയിലും മാമരച്ചോട്ടിലും അവരുടെ സ്വപ്നങ്ങൾ ചിറകുവച്ചു, മധുരമോഹങ്ങളും പങ്കുവച്ചു. വെള്ളപ്പട്ടാളത്തിൻ ചവിട്ടടിയിൽ ഞെരിഞ്ഞ വന്നൊരനാളിൽ പിറന്ന നാളിൻ മാനത്തിനായി മൗനം വെടിഞ്ഞവർ ഒത്തുചേർന്നു. നാടാകെ സമരമായി അനന്തരോ സമരനായകനായി. സമരത്തിൻ തീച്ചൂള ആളിപ്പടരുമ്പോഴും കുളിരായി അവളും കൂടെ നിന്നു. നാടിന്റെ മോചനം സാധ്യമാക്കാൻ നാടറിഞ്ഞു വീടറിഞ്ഞു പ്രണയകഥ മംഗല്യ പന്തലിലെത്തി നിന്നു. പൊട്ടും കുരവയും മേളവുമായി അനന്തൻ പെണ്ണിനെ താലി ചാർത്തി. ദുരന്തമോ വിധിയോ ഭാഗ്യദോഷമോ മംഗല്യ പന്തലിലെത്തി വെള്ളപ്പാട കയ്യാമം വെച്ച് കൊണ്ടുപോയി വലിച്ചിഴച്ചനന്തനെ കൊണ്ടുപോയി. മാറിലേ പൂമാല പാടിയില്ല, മംഗല്യ പുടവ ഉടഞ്ഞതില്ല. സ്വപ്നമായി ജീവിതം കരിനീഴൽ വന്നു മറച്ചു. അവളെ അവനോ തടവറയ്ക്കുള്ളിൽ. നാടിന്റെ മോചനവും മോഹിച്ച പെണ്ണും കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങും മുമ്പേ ഒരു കൊലപ്പേരിനാൽ ജീവൻ പൊലിഞ്ഞു.
കാന്തനി ലോകം വിട്ടുപോയി. കിഴക്കൻ മാനം ചുവപ്പടിഞ്ഞു, ഒരു നാൾ സൂര്യൻ ഉദിച്ചുയർന്നു. സ്വതന്ത്ര ഭാരത മണ്ണിലേക്ക് തടവറയ്ക്കുള്ളിൽ അടച്ച പോരാളികൾ തിരികെ വരുന്നെന്ന വാർത്ത കേട്ട് കാഞ്ചനയങ്ങ് ഓടിയെത്തി. തൂകിപ്പാഞ്ഞെത്തുന്ന ഓരോ വണ്ടിയിലും തൻ പ്രിയതമനെ നോക്കി നിന്നു. കാലങ്ങൾ പോയതറിയാതെ കഥയറിയാതവൾ കാത്തിരുന്നു. കാലങ്ങൾ താണ്ടി അകന്നൊരാ പ്രിയനെ കാലരെ കാത്തിരിപ്പോ. സൂപ്പർ സൂപ്പർ, നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. ഗംഭീരമായിട്ടുണ്ട്.